നമസ്കാരം. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഇന്ന് നമ്മുടെ നാട്ടിൽ അതിഭയങ്കരമായ മഴയാണ്, വളരെ തീവ്രമായ മഴ. ഇപ്പോഴും പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിന്ന് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. ഇന്ന് ഈ തീവ്രമായ മഴയ്ക്കിടയിൽ നമുക്ക് കുറച്ച് മീൻ കിട്ടി, neytholi. അത് കറി വയ്ക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. അതിലേക്ക് ടൊമാറ്റോ, പച്ചമുളക് എന്നിവ എന്നിവ അരിഞ്ഞ് ചേർത്തു. അതിന് വേണ്ടിയിട്ടുള്ള കറി അരച്ച് വെച്ച് വയ്ക്കുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, ചെറിയ ഉള്ളി ഇവ ചൂടാക്കി കുറച്ച് പച്ച തേങ്ങയും കുറച്ച് വാളംപുളിയും കൂടെ ചേർത്ത് അരച്ചതാണിത്. അരച്ച് തിളപ്പിച്ച് വാങ്ങാൻ പോവുകയാണ്. ഇനി വേണം നമുക്ക് ചോറൊക്കെ വയ്ക്കാൻ. സൺഡേ അല്ലേ, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ആ സമയത്ത് വെച്ചാൽ ചൂടോടെ കഴിക്കാമല്ലോ. അതുകൊണ്ട് ഇനി വേണം ചോറ് വയ്ക്കാൻ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. മീൻ കറിയിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നു. അടുത്ത് മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. എന്നിട്ട് ഇതിനെ കലക്കി ഗ്യാസ് കത്തിച്ച് വയ്ക്കാൻ പോവുകയാണ്. ഇന്നത്തെ ഇതുപോലുള്ള മഴ സമയത്തൊന്നും സാധാരണ മീൻ നമ്മുടെ വീട്ടിൽ കിട്ടാറില്ല. ഇന്ന് ഈ തീവ്രമായ മഴയ്ക്കിടയിലും കുറച്ച് neytholi കൊണ്ടുവന്നിരുന്നു. പതിവായി നമ്മുടെ വീട്ടിൽ മീൻ കൊണ്ടുവരുന്ന മീൻകാരൻ ഷെഫീഖ് എന്നാണ് പേര്. ഷെഫീഖ് എങ്ങനെയോ കൊണ്ടുവന്നു. മഴ പെയ്തതിന് ശേഷമുള്ള നമ്മുടെ നാടാണ് ഞാൻ കാണിക്കുന്നത്. വെള്ളമൊക്കെ ആ ചാലുകളിൽ നിറഞ്ഞു കിടക്കുന്ന മഴവെള്ളമാണത്. മഴവെള്ളം ഇല്ലാതിരുന്ന സ്ഥലമാണ്. രാവിലെ ഒരു എരിശ്ശേരി റെഡിയാക്കി. മത്തനും പയറും കൂടെയുള്ള എരിശ്ശേരിയാണ് റെഡിയാക്കിയത്. പിന്നെ ചോറ് ഞാൻ ഈ ഗ്യാസിൽ വെച്ചു. ചോറ് റെഡിയായി, മീൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് ചമ്മന്തിപ്പൊടി ഇരിപ്പുണ്ട്, പപ്പടമുണ്ട്, കുറച്ച് തൈരും ഇരിപ്പുണ്ട്. തണുപ്പ് സമയമായതുകൊണ്ട് ഞാൻ തൈര് കൂട്ടാറില്ല, തൈര് കഴിക്കാറില്ല. എനിക്ക് മീൻകറി എരിശ്ശേരി മാത്രം മതിയാവും. അതുകൊണ്ട് കുശാലാണ്. മീൻകറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണ തന്നെ വേണം, വേറെ ഒരു എണ്ണയും പറ്റില്ല. വെളിച്ചെണ്ണയും ഒഴിച്ചതിന് ശേഷം 2 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഓഫ് ചെയ്യും. നിങ്ങൾക്കെല്ലാം ജോലിയെല്ലാം ആയോ? നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണ് കറികൾ? ഞാനിത് ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടതിൽ വളരെ സന്തോഷം. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.